ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സീതാരാമ കല്യാണത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാകാം ആദ്യം. വായന നമ്മൾക്ക് പിന്നീട് കേൾക്കാം. അന്നേരം വിശ്വാമിത്രൻ തന്നോട് ജനകനും വന്ദിച്ചു ചെന്നാനിക്കാലത്തെ കളയാതെ പത്രവും കൊടുത്തയച്ചിടേണം ദൂതന്മാരെ സത്വരം ദശരഥ ഭൂപനെ വരുത്തുവാൻ. വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കു വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചിതു. വിശ്രമത്തോടു നടകൊണ്ടിതു ദൂതന്മാരും. സാകേതപുരിബുക്കു ഭൂപാലൻ തന്നെ കണ്ടു ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും. സന്ദേശം കണ്ടു പങ്ക്തിസ്യന്തനൻ താനും ഇനി സന്ദേഹമില്ല പുറപ്പെടുക നുര ചെയ്തു. അഗ്നിമാനുപാധ്യായനാകിയ വസിഷ്ഠനും പത്നിയാമരുന്ധതി താനുമായി പുറപ്പെട്ടു. കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും പരമോത്സവയോഗ്യവാദ്യഘോഷങ്ങളോട്ടും മിഥിലാപുരമകം പുക്കിതു. ദശരഥൻ മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ. വന്ദിച്ചു ശതാനന്ദൻ തന്നോടും കൂടെ ചെന്നു വന്ദ്യനാം വസിഷ്ഠനെ തതനു പത്നിയെയും അർഘ്യപാദ്യാദികളാലർച്ചിച്ചു. യഥാവിധി സൽക്കരിച്ചിതു യഥായോഗ്യമുർവീന്ദ്രൻ താനും. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠനാമാചാര്യപാദാബ്ജവും. തൊഴുതു മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു ശ്രീരാമപാദാംഭോജമനുജന്മാർ. തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നനും ലക്ഷ്മണപാദാംഭോജം. വക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ലക്ഷ്മണനെയും ഗാഠാശ്ലേഷവും ചെയ്തിടിനാൻ. ജനകൻ ദശരഥൻ തന്നുടെ കയ്യും പിടിച്ചനുമോദത്തോടുര ചെയ്തു മധുരമായി. 4 കന്യകമാരുണ്ടെനിക്കു കൊടുപ്പാനായി, 4 പുത്രന്മാർ ഭവാൻ തനിക്കുമുണ്ടല്ലോ താനും. ആകയാൽ 4 കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാലേ തുമേ മടിക്കേണ്ട. വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും 4
നാലുർക്കും യഥാക്രമം. ചിത്രമായിരിപ്പൊരു മണ്ഡപം തീർത്തു മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി നാനാരത്നമണ്ഡിത സ്തംഭതോരണങ്ങളും നാട്ടി രത്നകമണ്ഡിത സ്വർണപീഠവും വെച്ചു ഭക്തിയാ ശ്രീരാമപാദാംഭോജം കഴുകിച്ചനന്തരം പേര് ദുന്ദുഭി മുഖ്യവാദ്യ ഘോഷങ്ങളോട്ടും ഹോമവും കഴിച്ചു തൻ പുത്രിയാം വൈദേഹിയെ രാമന് നൽകിയിടിനാൻ ജനകമഹീന്ദ്രനും. തത്പാദതീർത്ഥം നിജശിരസി ധരിച്ചുടനുൾപ്പുളകാംഗത്തോടെ നിന്നിതു ജനകനും. യാതൊരു പാദതീർത്ഥം ശിരസി ധരിക്കുന്നു ഭൂതേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ. ഊർമിള തന്നെ വേട്ടു ലക്ഷ്മണകുമാരനും കാമ്യാംഗിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരത ശത്രുഘ്നന്മാർ തമ്മുടെ പത്നിമാരായി പരമാനന്ദം കൊണ്ടു വസിച്ചാരെല്ലാവരും. കുശികാത്മജനോടും വസിഷ്ഠനോടും കൂടി വിശദസ്മിതപൂർവം പറഞ്ഞു ജനകനും. മുന്നം നാരദനരുൾ ചെയ്തു കേട്ടിരിപ്പു ഞാൻ എന്നുടെ മക്കളായ സീതാവൃത്താന്തമെല്ലാം. യാഗഭൂദേശം വിശുദ്ധ്യർത്ഥമായുഴുതപ്പോളെ കഥാ സീതാമധ്യേ കാണായി കന്യാരത്നം. ജാതയായൊരു ദിവ്യകന്യക തനിക്കു ഞാൻ സീതയെന്നൊരു നാമം വിളിച്ചേന തുമൂലം. പുത്രിയായി വളർത്തു ഞാനിരിക്കും കാലത്തിങ്കലത്ര നാരദനെഴുന്നള്ളിനാനൊരു ദിനം. എന്നോടു മഹാമുനിതാനരുൾ ചെയ്താനപ്പോൾ നിന്നുടെ മകളായ സീതാ വൃത്താന്തം കേൾനീ. അങ്ങനെ എല്ലാവരും കൂടി ആലോചിച്ചു. അപ്പോൾ ജനക മഹാരാജാവിനൊരു ഉപായം തോന്നി. മഹാരാജാവിന് 4 പുത്രിമാരുമുണ്ട്. സീതാദേവി, ഊർമിളാദേവി, മാണ്ഡവീദേവി, ദേവി ശ്രുതകീർത്തി, ഇങ്ങനെ 4 പേരും. അപ്പോൾ പറയുകയാണ്, ഈ 4 പേരുടെയും വിവാഹം ഒരുമിച്ച് നടത്തിയാൽ എന്താ? അങ്ങനെ വളരെ ആഘോഷപൂർവമായി ആ വിവാഹം അവിടെ നടക്കുകയാണ്. 4 കുമാരന്മാരുടെയും 4 കുമാരിമാരുടെയും വിവാഹം. ശ്രീരാമൻ സീതാദേവിയെയും, ലക്ഷ്മണൻ ഊർമിളാദേവിയെയും, ഭരതൻ മാണ്ഡവീദേവിയെയും, ശത്രുഘ്നൻ ശ്രുതകീർത്തി ദേവിയെയും പരിണയം ചെയ്തു. വളരെയധികം ആഘോഷപൂർവമായി വിവാഹം സമ്പന്നമായി. മക്കളെ ഭർതൃഗൃഹത്തിലേക്ക് അയക്കേണ്ട സമയമായി. ജനക മഹാരാജാവ് അവർക്ക് ഉപദേശം നൽകുകയാണ്, എങ്ങനെയാണ് ഭർതൃഗൃഹത്തിൽ പെരുമാറേണ്ടത് എന്ന് മക്കൾക്ക് പറഞ്ഞുകൊടുക്കും. പ്രത്യേകിച്ചും സീതാദേവിക്ക്. കാരണം സീതാദേവി മനുഷ്യ യോനിയിൽ ജനിച്ചവളല്ല. ഭൂമിയിൽ നിന്ന് യാഗം ഒരുക്കുന്ന സമയത്ത് ഭൂമിയിൽ നിന്ന് കിട്ടിയവളാണ് സീതാദേവി. സീതാദേവിയുടെ ജന്മരഹസ്യം എല്ലാവർക്കും ജനക മഹാരാജാവ് പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ. ഇന്നലെ കർക്കിടക മാസം അവസാനിച്ചു.